ധ്യാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അത്യാധുനികമായൊരു കഥയുണ്ട്. ആ ധ്യാനകഥയിൽ ദൈവമൊരു വളരെ അൾട്രാ മോഡേണായിരിക്കുന്ന അത്യാധുനികമായിരിക്കുന്ന ഒരു ഷോപ്പ് നടത്തുന്നതായിട്ട് പറയുന്നു. ആ ഷോപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പൂർണ്ണമായിട്ടും കമ്പ്യൂട്ടർവൽക്കൃതമായിരിക്കുന്നൊരു കടയാണത്. ആ കടയുടെ മുന്നിൽ നമുക്കെല്ലാവർക്കും ചെന്ന് നിൽക്കാം. പക്ഷെ അതിൻ്റെ വാതിൽ തുറക്കണമെങ്കിൽ നാം പൂർണ്ണ നിഷ്കളങ്കതയുള്ള ഒരാളായിട്ട് ഇരിക്കണം. പൂർണ്ണമായ നിഷ്കളങ്കതയോടുകൂടിയിട്ടുള്ള ഒരാൾ വന്ന് ഡോറിൽ പതുക്കെ ഒന്ന് സ്പർശിച്ചാൽ മതി, അപ്പോൾ ഉടനെ ഡോറ് തുറക്കും. ഈ ഷോപ്പിനെ കുറിച്ചറിഞ്ഞ് ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും ഭക്തന്മാർ അങ്ങോട്ട് ഒഴുകി വന്നു. അതിൻ്റെ മുന്നിൽ വന്ന് ഭജനകൾ പാടുകയും പ്രാർത്ഥിക്കുകയും ഒരുപാടൊരുപാട് ഭക്തി പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ലക്ഷക്കണക്കുകൾ ആളുകൾ അവിടെ വന്നിട്ട് ക്യൂ നിൽക്കുകയും പ്രാർത്ഥിക്കുകയും രാപ്പകലെന്നില്ലാതെ അവിടെ തന്നെ ഇരിക്കുകയും വിലപിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ ഒരാളുടെ മുന്നിലും ഈശ്വരൻ വാതിൽ തുറന്നില്ല. അങ്ങനെയിരിക്കെ വളരെ ദൂര സ്ഥലത്തിലുള്ള ഒരു നാട്ടുംപുറത്തുകാരിയായൊരു പെൺകുട്ടി അങ്ങോട്ട് പതുക്കെ വരികയും അവൾ വാതിലിന് മുന്നിൽ വന്നു നിന്ന് പതുക്കെ ഒന്ന് സ്പർശിക്കുകയും ചെയ്തപ്പോൾ ആ വാതിൽ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുകയും അവൾ അതിൻ്റെ അകത്തേക്ക് കയറിയ ഉടൻ തന്നെ വാതിൽ അടഞ്ഞു പോവുകയും ചെയ്തു. തൊട്ടടുത്ത മുറിയിൽ ചെന്നപ്പോൾ അവിടെ വളരെ വിശാലമായിരിക്കുന്ന അന്തരീക്ഷത്തിൽ അവിടെ ഈശ്വരൻ ഒരു പുഞ്ചിരിയോടുകൂടി അവളെ നോക്കുന്നുണ്ടായിരുന്നു. മകളെ വരൂ, സ്വാഗതം മകളെ, സ്വാഗതമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവൾ വന്നിച്ചുകൊണ്ട് അങ്ങോട്ട് പതുക്കെ പതുക്കെ ചെല്ലുകയും ഈശ്വരന് നേരെ വന്ദിക്കുകയും ചെയ്തു. ഈശ്വരൻ ചോദിച്ചു, മോളെ നീ എന്തിനു വേണ്ടിയാണ് വന്നത്, നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ വളരെ നിഷ്കളങ്കമായിട്ട് പറഞ്ഞു, എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് വേണ്ടത്. ഒന്നാമതായിട്ട് എനിക്ക് വേണ്ടത് ആരോഗ്യം വേണം, രണ്ടാമത് എനിക്ക് സൗന്ദര്യം വേണം, മൂന്നാമതായിട്ടെനിക്ക് സൗഭാഗ്യം വേണം എന്ന് പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം പിന്നെ അവളൊന്നും പറഞ്ഞില്ല. ആരോഗ്യം, സൗന്ദര്യം, സൗഭാഗ്യം, ഈ മൂന്നുമാണ് ആ പെൺകുട്ടിക്ക് വേണ്ടത്. പളീശ്വരൻ പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, മകളെ ഇത് മൂന്നും ഞാൻ നിനക്ക് തരാം എന്ന്. അങ്ങനെ അദ്ദേഹം പോയിട്ട് അടുത്ത മുറിയിലേക്ക് അദ്ദേഹം പതുക്കെ നടന്നു പോവുകയും അവിടെ ഉണ്ടായിരുന്ന ഡപ്പികളിൽ നിന്ന് ഒരു പ്രത്യേക ബീജം അദ്ദേഹം എടുത്ത് കൊണ്ടുവരികയും ചെയ്തു. മഞ്ഞുതുള്ളി പോലെ വളരെ ലോലമായിരിക്കുന്നൊരു ബീജമായിരുന്നു അത്. അത് അവളുടെ നേരെ കാണിച്ചിട്ട് ഈശ്വരൻ പറഞ്ഞു, മകളെ ഇതിൻ്റെ പേര്, ഈ വിത്തിൻ്റെ പേര് സ്നേഹമെന്നാണ്. സ്നേഹമെന്ന വിത്ത് ഞാൻ നിൻ്റെ ഹൃദയത്തിലേക്ക് പതുക്കെ നിക്ഷേപിക്കുകയാണ്. ഈ ബീജം നിൻ്റെ ഉള്ളിൽ പതുക്കെ പതുക്കെ വളർന്ന് വലുതായി വരും. ദിവസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് അത് പതുക്കെ വളർച്ചയെത്തും. പക്ഷേ ഒരു കാര്യമുണ്ട്, നീ അതിന് ധാരാളം ജലമൊഴിക്കണം. എന്തിൻ്റെ ജലമാണെന്നോ, പൂർണ്ണ മൗനത്തിൻ്റെ ജലം നീ അതിന് ആ വിത്തിലേക്ക് ദിവസവും തൂകിക്കൊണ്ടിരിക്കണം. നീ എത്രയധികം മൗനത്തോടെ ഇരിക്കുന്നുവോ, എല്ലാം മറന്നുകൊണ്ട് നീ എത്രയേറെ ആഴത്തിലാഴത്തിൽ മൗനത്തിൽ മറ്റെല്ലാം മറന്നുകൊണ്ടിരിക്കുന്നുവോ, അത്രയധികം ആ സ്നേഹത്തിൻ്റെ ബീജം അത് വേഗം വേഗം വളരാൻ തുടങ്ങും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ
ഈ വിത്ത് വളർന്ന് പതുക്കെ തളിരുകൾ ഇടുമ്പോൾ ഒരു മഹാകാര്യം നീ ശ്രദ്ധിക്കാനുണ്ട്. അതെന്താണെന്നോ, നിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിക്കലും തന്നെ കോപത്തിൻ്റെ ഇടുത്തി ഇതിൻ്റെ മീതെ വീഴരുത്. നീ ഒരല്പമെങ്കിലും കോപത്തോടെ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ, അതല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രവൃത്തിയിൽ നിൻ്റെ ഉള്ളിൽ ഒരല്പമെങ്കിലും കോപം ഉദിക്കുമ്പോൾ, ആ സസ്യം സ്നേഹത്തിൻ്റെ ആ ഇളം ചെടി ഉടനെ തന്നെ വാടിക്കരിഞ്ഞു പോകും. പിന്നെ ഒരിക്കലും തന്നെ അത് മുളയ്ക്കുകയോ അത് മുന്നോട്ട് ജീവിക്കുകയോ ചെയ്യില്ല. അതുകൊണ്ട് നീ ഒരിക്കലും കോപിക്കാതെ നാം ജീവിക്കണം. കോപത്തിൻ്റെ ഒരു കണിക പോലുമില്ലാതെ ജീവിക്കണം. പിന്നെ മറ്റൊന്ന്, അസൂയയുടേതായിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെറുപ്പിൻ്റേതായിരിക്കുന്ന ഒരു തരി പോലും എൻ്റെ ഉള്ളിൽ ഉണ്ടാവരുത്. അസൂയയോ വെറുപ്പോ അങ്ങനെയുള്ള വികാരങ്ങളോ എൻ്റെ ഉള്ളിൽ ഉണ്ടായാൽ ഈ ചെടി അപ്പോൾ തന്നെ വാടിപ്പോകും. പിന്നെ അത് കരിഞ്ഞു പോകാനും ആ സ്നേഹത്തിൻ്റെ വിത്ത് ഉണങ്ങിപ്പോകാനും അധികം സമയമെടുക്കില്ല മകളെ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നീ ശ്രദ്ധിക്കണം. അതുപോലെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ദുഃഖമെന്നുള്ളത് വലിയ ഒരു മാലിന്യമാണ്. ആ മാലിന്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടായാൽ അത് ഈ സസ്യത്തിൻ്റെ വളർച്ചയെ ബാധിക്കും. അത് ഈ സ്നേഹസസ്യത്തിന് വളരാനുള്ള ഒരു വഴി ഇല്ലാതെയാക്കും. അതുകൊണ്ട് ഒരിക്കലും തന്നെ ദുഃഖം ഉള്ളിൽ ഉണ്ടാവാതെ എപ്പോഴും സന്തോഷത്തോടുകൂടി, എപ്പോഴും നിനക്കെന്താണോ ജീവിതം തന്നത് അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട്, ഒരു പരാതിയുമില്ലാതെ എന്ത് കിട്ടിയാലും അതിൽ തൃപ്തിയും സമാധാനവും, അങ്ങനെ ഒരു മഹാതൃപ്തിയോടുകൂടി നീ ഇരിക്കുകയും നീ ജീവിക്കുകയും ചെയ്താൽ നിനക്ക് ഉള്ളിലുള്ള ഈ സ്നേഹത്തിൻ്റെ സസ്യം പതുക്കെ പതുക്കെ വളർന്നു വലുതാവും. അത് പതുക്കെ പൂവിടാൻ തുടങ്ങും. അത് പൂവിട്ടു എന്ന് നിനക്ക് മനസ്സിലാക്കുന്നത് എപ്പോഴായിരിക്കുമെന്നോ, നീ യാതൊരു കാരണവുമില്ലാതെ എല്ലാവരുടെ നേരെയും നിനക്ക് സ്നേഹം തോന്നും. മനുഷ്യരുടെ നേരെ മാത്രമല്ല, അല്ലെങ്കിൽ ഈശ്വരൻ്റെ നേരെ മാത്രമല്ല, നിൻ്റെ ചുറ്റുപാടുമുള്ള മുഴുവൻ സാഹചര്യങ്ങൾക്ക് നേരെയും, മുന്നിലൂടെ പറന്നു പോകുന്ന കിളികൾക്ക് നേരെ, മുന്നിൽ കാണപ്പെടുന്ന മരങ്ങൾക്ക് നേരെ, കൊച്ചു കൊച്ചു പുൽച്ചെടികൾക്ക് നേരെ, അതുപോലെ സൂക്ഷ്മമായിരിക്കുന്ന മണ്ണിലെ ഇരകൾ, മറ്റ് ജീവികൾ, അതിനോടൊക്കെ തന്നെ നിനക്ക് യാതൊരു കാരണവുമില്ലാതെ സ്നേഹം തോന്നും. നീ ഇത്തിരി വെള്ളമെടുത്ത് മുഖം കഴുമ്പോൾ ആ വെള്ളത്തിന് നേരെ നിനക്ക് സ്നേഹം തോന്നും. ഒരു കാറ്റ് നിൻ്റെ നേരെ അടിച്ചു വരുമ്പോൾ ആ കാറ്റിന് നേരെ നിനക്ക് സ്നേഹം തോന്നും. നീ മണ്ണിൽ കാലടികൾ വെച്ച് നടക്കുമ്പോൾ നീ ആ മണ്ണിൻ്റെ നേരെ സ്നേഹമുള്ളവളായി ഭവിക്കും. അങ്ങനെ നീ എന്താണോ ചെയ്യുന്നത് അതെല്ലാം സ്നേഹത്തിൻ്റെ ഒരു പ്രവൃത്തിയായിട്ട് മാറും. മകളെ, നീ സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ നീ നല്ല ആരോഗ്യവതിയാവും. നീ സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ നീ നല്ല സുന്ദരിയായി മാറും. നീ സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ പൂർണ്ണ സൗഭാഗ്യവതിയായിട്ട് മാറും. സ്നേഹമാണ് മകളെ ലോകത്തിലെ ഏറ്റവും വലിയ മരുന്ന്. സ്നേഹമില്ലാത്തതാണ് മകളെ ഈ ലോകം ഇന്ന് ഇത്രയും വേദനിക്കുവാനും കഷ്ടപ്പെടുവാനും പരസ്പരം പോരടിക്കുവാനും കാരണമായത്. അതുകൊണ്ട് അത് ഇല്ലാതെയാവണം. ഈ സ്നേഹത്തിൻ്റെ ചെടി, ഈ സ്നേഹത്തിൻ്റെ ബീജം നിൻ്റെ ഉള്ളിൽ നിന്ന് വളർന്ന് വലുതായിട്ട് ഈ ലോകം മുഴുവൻ തന്നെ സ്നേഹത്തിൻ്റെ സുഗന്ധം പരത്തുന്നവളായിട്ട് മാറട്ടെ മകളെ. നീ നിനക്ക് സർവ ഭാവുകങ്ങളും ഞാൻ നേരുന്നു, നിനക്ക് സർവശക്തിയും ഞാൻ നേരുന്നു, നിനക്കെല്ലാ ശാന്തിയും ഭവിക്കട്ടെ മകളെ.